ആകെ ചിലവ് വന്നിട്ടുള്ളത് 35,000 ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. ഒരു കൂണോടുള്ള 65. കൂൺ 65. സമാധാനമായല്ലോ, കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ. തലയിൽ നാളെ വീടായിരിക്കോട്ടെ ചിന്തിക്കാൻ നോക്കുമ്പോ. ചാർലിനും പേളിനും പ്രേമായിട്ട് ഇട്ടേക്കണ പേര് ചന്ദ്രനും ചന്ദ്രിക്കും. ടൊമാറ്റോ സോസ് കുറച്ച്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇല്ലേ കുഞ്ഞു പറ്റിക്കലുള്ള ചേട്ടൻ കാട്ടി കൂട്ടണേ. ഞാൻ കഴിച്ചോ? വെരി വെരി ടേസ്റ്റി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ സജീവിൻ്റെ വീടിൻ്റെ പിൻവശത്താണ് നിൽക്കുന്നത്. പിൻവശം അറിയാലും നമ്മൾ ഒരു വട്ടം കാണിച്ചാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവിടെയൊക്കെ പരിപാലിക്കുന്നത്. ഒരു എന്താ പറയുക, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പോരാൻ തോന്നില്ല, അതിന് പറയണത്. അപ്പോൾ നമ്മളോട് കുറേ പേര് പറഞ്ഞിട്ടുള്ളതാണ്, സജീവിൻ്റെ വീട്ടിൽ അല്ല, സജീവിൻ്റെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ ഈ സാധനം പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഈ നമ്മളതിൻ്റെ മുകളിൽ പെരയാണല്ലോ പണിതത്, ഓട്ടതാണല്ലോ സജീവൻ ചെയ്തിട്ടുള്ളത്, കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളുകൾ. അപ്പോൾ സജീവൻ ചെയ്തിട്ടുള്ള മഴ കൊള്ളാണ്ടിരിക്കാനായിട്ട്, ഇപ്പോൾ മഴക്കാലമാണല്ലോ, മഴക്കാലം വരുമ്പോൾ ഇത് തുറന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുമല്ലൊക്കെ നിറയെ പൂപ്പിൽ വരും. ഈ കല്ലുമ്മ മുഴുവൻ പൂപ്പിൽ വരും. പിന്നെ ഇരിക്കാനും പറ്റില്ലല്ലോ, എപ്പോഴെപ്പോഴും തുടയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവൻ ചെയ്തിട്ടുള്ളൊരു സാധനമാണത്. ഇത് വെറും 4 കാലുമ്മ. പിന്നെ ഇത് എന്തൊരു സാധനമെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇത് മറ്റേ ഷീറ്റടിക്കുന്നവർക്കറിയാം, അവർക്കറിയാം. അതിങ്ങനെ എൻ്റെ വളച്ച് വെച്ചിട്ട് ചെയ്തുകൊണ്ടാണ്. മഴേനെ മുകളിൽ കാണാൻ പറ്റും. പിന്നെ ഇതൊരു മറ്റേ നമ്മുടെ അമ്മിയൊക്കെ മൂടിയിട്ടുള്ള സാധനമില്ല, എന്നിട്ട് പറയാ ഒരു മഴ കൊണ്ടല്ലേ കുഴപ്പമില്ല. എൻ്റെ പേര് സരിതയ്ക്ക് അറിയില്ല, സരിത ഇവിടെ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സാധനം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് കാണിക്കാന്ന് വെച്ചിട്ട് ആദ്യം തന്നെ കുറേ പേരെ പറയണത്. ഇതിന് ആകെ ചിലവ് വന്നിട്ടുള്ളത് 35,000 ഇതിന് ചിലവ് വന്നിട്ടുള്ളത് ഇത് പണിയാനായിട്ട് കേട്ടാ. നമ്മുടെ ഓട് മേഖലേന് പണിയാനായിട്ട് 10-32,000 വന്നിട്ടുള്ളത്. നല്ല രസമില്ല കാണാനായിട്ട്. ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നതേ ഇത് കാണിക്കണം. നമ്മൾ ഒരു പാചകം ചെയ്യാൻ പോണ് ഒരു കൂണോടുള്ള 65. ഭയങ്കര ടേസ്റ്റാണ് സാധനം. ഒരാൾ അയച്ചു തന്നിട്ടുള്ളതാണ്, എവിടെ ഇൻസ്റ്റാഗ്രാമിൽ അതൊക്കെയുള്ളതാണ്. പച്ചമുളക് പൊട്ടി ചെയ്യാവുന്നതാണ്, അല്ല എൻ്റെ അടയ്ക്ക് പച്ചമുളക് പൊട്ടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതൊന്ന് കാണിക്കാന്ന് വെച്ചു. മിയാ ബാക്കി ഇതേ കാട് പിടിച്ചെടുക്കുന്നു. അയ്യോ പച്ചമുളക് പൊട്ടിയില്ലേ. സരിതയും ജഗും ഇവിടെ റെഡി ആയിട്ട് നിൽക്കണു. ഞാൻ അവിടെ പോയി വന്നു. അപ്പോൾ നമ്മള് അപ്പൊ നമ്മള് കൂണ് കണ്ട ഒരു പാക്കറ്റ് കൂണ് എടുത്തിട്ടുണ്ട്. അത് കഷ്ണങ്ങളാക്കണം. അതിന് മുന്നേ നമുക്ക് ഒരു കൂട്ടുണ്ടാക്കണം. അല്ല എന്തുണ്ടാക്കാൻ പോണേ അത് പറയും. അപ്പോൾ നമ്മൾ മിക്സിയിൽ ചാറ് ആദ്യം ഇരിക്കുക കേട്ടോ. മിക്സിയിൽ ചാറ് എടുത്തിട്ട് ഇഞ്ചി ഇട്ട് നോക്കിയാ. ഇഞ്ചി മിക്സിയിൽ ചാറ് എടുക്കണതിൽ മുന്നേ ഇതിങ്ങനെ അരിഞ്ഞാൽ കുഴപ്പമുണ്ട? അല്ല ഇത് ഇത് പേസ്റ്റ് അടിക്കാനുള്ളതാണ്, അതിൽ അരയ്ക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ ഇഞ്ചിയിലെ കുറച്ച് കഷ്ണങ്ങളാക്കണ. അതെ, അല്ല ആദ്യം തന്നെ മിക്സിയിൽ ചാറ് എടുത്ത് ഇവിടെ വെച്ചിട്ട് വേണമല്ലോ അതരിയാ. അത് അങ്ങനെ തന്നെ വേണമെന്നുണ്ടോ ചോദിച്ചത്? മോലാല് കോഴിണ്ടാക്കണ പോലെ മോലാല് ഈ മറ്റേ ഇത് അപ്പൊ ഇഞ്ചി കൊറച്ച് കഷ്ണങ്ങളാക്കിട്ട് ഇതിലിടണം. പേസ്റ്റ് അടിക്കാനുള്ള ഇതും വേണം. പിന്നെ പേസ്റ്റ് അടിക്കാനാണ്. അതുപോലെ വെളുത്തുള്ളി കുറച്ച്, വെളുത്തുള്ളി കുറച്ചിട്ട ഇതും പേസ്റ്റ് അടിക്കാനുള്ളതാണ്. അതിൽ ഇടാനുള്ളതാണ് കുറച്ച് സാധനങ്ങള്. നമുക്ക് ആദ്യം തന്നെ അരക്കിലാണ് പണി കിട്ടാ. കൂണ് നമുക്ക് നുറുക്കണം, അത് പിന്നെ. ഒരു 3-4 പച്ചമുളക് പച്ചമുളക് ഇതിരിക്കുന്നു. അവര് പറഞ്ഞു തന്നാലും അത് അവരയച്ചു തന്നാലും നമ്മൾ പിന്നെ എൻ്റെതായ അടിയിലാണ് ഞാൻ ചെയ്യുന്നത്. കുഴപ്പമില്ല.
വേപ്പില രണ്ട് കതിരി ഇരിക്കുന്നു കേട്ടാ, കറിവേപ്പില. ആ പച്ചടി അയച്ചു ചേച്ചി ലാസ്റ്റ് ഉള്ളി കാച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതെന്താ എന്നിട്ട് നമ്മള് അത് വായിച്ചതിന്റെ കുഴപ്പമായിരുന്നു. ചുവന്ന മുളക് എന്ന് എഴുതിയിട്ടുണ്ട് ലാസ്റ്റ് പൊട്ടിക്കാൻ. കടുക് പൊട്ടിച്ച് ചുവന്ന മുളകും വേപ്പിന്റെ ഇലയും കൂടി താളിച്ചിടാൻ ഉലുവിയും. അപ്പോ ഞാൻ പക്ഷെ ആ ചുവന്ന മുളക് എന്നുള്ളത് ചുവന്ന ഉള്ളിന്നും കൂടി വായിച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു കേട്ടോ, പിന്നെ തിരിക്ക് കുരുമുളക് പൊടി കുറച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. ഇനി നമ്മുടെ സാധാരണ മുളക് പൊടി, പക്ഷേ നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്. നമ്മുടെ കുരുമുളക് ചേർത്തിട്ട് അതുതന്നെ നമുക്ക് മുളക് പൊടി വളരെ കുറവ് മതി. ഇതൊക്കെ തട്ടിപ്പോ മഞ്ഞൾപ്പൊടി കംപ്ലീറ്റ് പോയി. അപ്പൊ അടക്കാണ്ട് വെച്ചേ അടച്ചിണ്ടായിരുന്നു, അതിന്റെ അടപ്പ് മുറുകണ്ടല്ലേ. നോക്കുക എന്റെ ചെരുപ്പ് മഞ്ഞൾപ്പൊടി. ഇതിപ്പോ നമ്മള് മേലിക്ക് നമ്മളാണ് ഇത് അടക്കേണ്ടടപ്പ് മുറുകണില്ല നോക്കി, ഇതിന്റെ അടപ്പിന് വല്ല കുഴപ്പമുണ്ടോ നോക്കിയേ, കണ്ട യാതൊരു കുഴപ്പമില്ല. കണ്ടാശ്മീരി മുളക് പൊടി മഞ്ഞൾപ്പൊടി പുല്ലിന് നല്ലതാന്നോണ്ടല്ലേ കാശ്മീരി മുളക് പൊടി ചേർത്തു. ഇനി ആറ്റിറ്റ്യൂഡ്, ഇനി കുറച്ച് ഗരം മസാല പൊടി ഇട്ടാ, ഇതിട്ടാ മുളക് പൊടി മുക്കിയ പോയി, സ്വല്പം ജീരക പൊടി ഇട്ടാ, ജീരകപ്പൊടി. സോസുകളോ അതും വേണ്ട. ഇനി നമ്മള് ഒരു പുളിയുള്ള തൈര് കേട്ടോ, തൈര് ഇട്ടാ ഒരു വലിയ ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ വലിയ ടീസ്പൂൺ തൈര് ഇട്ടാ, മികട്ട തൈര്. അടിപൊളി തൈര്. അയ്യോ എന്ത് ചെയ്യണ്ടല്ലോ, അത് മേലാക്കി സ്വന്തം സിഗ്നേച്ചർ പതിപ്പിക്കണം, എന്നാലേ സമാധാനാവും. അത് കഴിക്കുമ്പോഴേ എനിക്കറിയണ്ടെങ്കിൽ കഴിഞ്ഞു, സമാധാനമല്ലേ, സമാധാനമായല്ലോ, കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ. ഇനി ഉണ്ണി ടീസ്പൂൺ കഴിക്കുക, ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ടാ, ഇനി ഒരു മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കണ്ടേട്ടാ, മൂന്ന് ടീസ്പൂൺ. അത് കുഞ്ഞു സ്പൂൺ ആട്ടോ ചേട്ടാ, ശരിക്കുള്ള സ്പൂണിന്റെ ഒരു ഒന്നരക്ക് ഉണ്ടാവുള്ളത് അത് മതി. മൂന്ന് ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം കേട്ടാ, ഉപ്പ്. അപ്പൊ ഇനി ഇത് മിക്സിയിൽ അരച്ചുകൊണ്ടിരും കേട്ടാ, വെള്ളത്തിരി വെള്ളം. നമ്മുടെ ചമ്മന്തി അരക്കും നല്ലതുപോലെ അപ്പൊ ഞാൻ കൂണ് നുറുക്കട്ടെ കേട്ടാ, എന്റെ രാജികത്ത്. എന്നിട്ട് കരിയനാ, എന്നാ ജഗു അരി, ജഗുവിനെ അരിയാൻ ഭയങ്കര പൂതി. അത് നട്ട് പൊളിച്ച് നടിക്കാൻ മതി കൈ. അത് മൂന്നായിട്ട് മതി. ആ അത് ഇതുവരെ അതിൻ്റെ നട്ട്, ആ കറക്റ്റായി. അത് നാല് മനസ്സിലായില്ലേ? അപ്പൊ കൂണരിയാൻ ചെക്ക് പഠിച്ചു, കൂണരി കഴിക്കുന്നു നല്ല രസമല്ല ഇത് കഴിക്കാനായിട്ട്. ഓക്കെ അരിഞ്ഞു കഴിഞ്ഞു കേട്ടാ, കൂണ് അരിഞ്ഞു കഴിഞ്ഞു. സരിത അത് അരച്ചു കൊണന്നു, അങ്ങനെ കോളാക്കിയിട്ടുണ്ടാ, അങ്ങനെ അരച്ചു കൊണന്നുണ്ടാ. ആ ചോദ്യം പിൻവലിച്ചിരിക്കുന്നു. ഇതിരിക്കുന്നു കേട്ടോ, ഒരു ബൗളിലിരുന്നു വെള്ളം ഉണ്ടായിരുന്നു. അയ്യോ ഇരുപത്തി വെള്ളം ഉണ്ടായിരുന്നു കേട്ടാ, ജസ്റ്റ് മണലിന്റെ. ഇത് പരത്തിട്ട് ചിക്കൻ വറുത്താൽ നല്ല രസമുണ്ടാവും കഴിക്കാൻ. ചിക്കൻ ഇരിക്കുന്നില്ലേ ചത് വറുത്താലും ഇത് വെച്ചിട്ട് കൊറച്ചുണ്ടാക്കാം, ചിക്കനും കൊറച്ചുണ്ടാക്കാം, പകുതി കൂണും പകുതി ചിക്കൻ കൂണിനെ നമുക്ക് പഠിച്ചിടാം. കൂണിന് നമുക്ക് ഇരിക്കുന്നു കേട്ടാ, അത് മതിയാവുന്ന തോന്നൂല്ലേ മസാല. അല്ല അതല്ല, അത് തയ്യില്ല.
എന്തുട്ടായാലും പിടിക്കണത് അത്ര മതി. ഇനി ആ മസാല വേണ്ട, തൊട്ട് നോക്കണം. വേപ്പിലേക്ക് ഇട്ടുണ്ട്, അടിപൊളി കൂട്ടായിട്ടാ. വേണിത് ഇതും കൂടി പഠിച്ചിട്ടോ സരിത. ജഗുന് ചെറുതായിട്ട് ജലദോഷം ഒക്കെ ഉണ്ട്. ജഗുന ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര അസുഖ, ഡെങ്കിപ്പനിക്കാന്ന് പറയണ്ട കുട്ടികൾക്ക്. സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ നമ്മളിത് ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് ഇങ്ങനെ പറ്റി വെക്കാട്ടാ, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അപ്പോഴേക്കും നമുക്ക് തീ കത്തിച്ച് എന്നിട്ട് ഇനി ഇത് വറക്കൂല. ഇത് വറക്കണം, കാണാനല്ല ഭംഗിയില്ലേ, അടിപൊളിയില്ലേ. അതേപോലെ തന്നെ ഇരിക്കും ടേസ്റ്റ്. കൈ കേട്ടാ, 10 മിനിറ്റ് കഴിഞ്ഞു നമ്മൾ തീ കത്തിക്കുന്നു കേട്ടാ. തീ കത്തിച്ചിട്ട് നമ്മുടെ പാത്രം അടുപ്പത്ത് വയ്ക്കുന്നു. സാരിക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലായില്ലേ, ഇത് എന്തൊരു തേങ്ങി ചെയ്യാൻ പോകണമെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ക്യാരറ്റ് ആണ് എടുത്തു കൊണ്ടിട്ട് പീസുകളായിട്ട് നീളത്തില്ല, അവില് നുറുക്കണം. നല്ല സ്ലൈസ് ആയിട്ട് സ്ലൈസ് ആയിട്ട് നുറുക്കണ പോലെ, അതിനേക്കാളും ചെറുതായിട്ട് നമ്മൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്ന ഇതിന്റെ ഒപ്പം കടിച്ച് തിന്നില്ലേ, അതുപോലെ ബീഫിന്റെ എന്തോ ഉണ്ടാക്കിയപ്പോ നമ്മൾ സാലഡ് പോലെ ചെയ്തത്. പിന്നെ ഈ സാധനല്ലേ, ഈ പച്ചമുളകില്ലേ, പച്ചമുളക് നീളത്തില് അരിയണം, നീളത്തില്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, ഇത് ചതക്കണം. ഒരു കല്ല് മോണത്തിൽ ചതക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി സമയം 5:20 സമയം കഴിഞ്ഞിട്ട് ഇതിന് ഇതിന് ചായ കാപ്പി അങ്ങോട്ട് വേണ്ടിയില്ലേ. ഇത് 65 സാധനം, ചിക്കൻ 65 പോലെ സാധനം. ചായ വേണല്ല, ചായ ഇപ്പൊ കുടിക്കണേ ഞാൻ ഉണ്ടാക്കാം. ആ ഉണ്ണിച്ചതോ, ഇത്ര മതിയില്ലേ നീളം. അതിലും ആ അത്ര കേക്കോ, ഇത്തിരി കൂടെ നീക്കിയാൽ മതി. അപ്പൊ 3 എണ്ണം കിട്ടും ഇല്ലേ. ആ കണ്ട, കറക്റ്റ്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഓയിൽ ഒഴിക്കാം, അല്ലാണ്ട് മുക്കി പൊരിച്ച് വറക്കൊന്നും വേണ്ട. ഇതിന് ചെരിവുണ്ടല്ലോ സരിത, ഇവിടെ ഉയരം കൂടുതലാന്നുണ്ടല്ലേ. അത്രയും മതി. ചാർലി പേളി ഓടിയോ ഓടിയോ. അതെയാ, ഇന്നലെ ചെന്നപ്പോ മീൻ കിട്ടിയില്ലോ. ആ അല്ലുന്റെ മീൻ. നമ്മളുള്ള കാരണല്ലേ ചേട്ടാ ഒന്നും ചെയ്യാൻ, അല്ലെങ്കിൽ പേളീനെ തല്ലി കൊന്നേനല്ലേ ചേട്ടാ. ഇവറ്റങ്ങള് ഇവിടെ ഉണ്ടെങ്കിലേ നമ്മള് പാചകം ചെയ്യുന്ന സമയത്ത് അഴിച്ചിടും ചേട്ടാ കളികള് കാണാനായിട്ട്. ചേട്ടൻ നോക്കിയേ ഇത് മാതിരി മതി ഒന്ന്. ആ അതുപോലെ മതി. അത് ചൂടിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ചൂടിലേക്ക് കടന്നിട്ടുണ്ട്, നമുക്ക് ഇത് ഇതിരിക്കാണ്ട് വറക്കാനായിട്ടുണ്ട്. ചൂടിലേക്ക് കടന്നിട്ടുള്ളോ, ചൂടായിട്ടുണ്ട്. ആവട്ടെ, ഞാൻ അത് ചെയ്തിട്ടൊന്നുമില്ല. തീയെ സിമ്മിലാക്കിട്ടാണ് ആക്കണത് കേട്ടോ. അധികം കരി ചെറിയ മസാല പെട്ടെന്ന് കരിയും. ഒരു ചെറിയൊരു പൊട്ടി തരും മേത്തിക്ക്. അല്ല അത് മാറിക്കഴിഞ്ഞ പിന്നെ വേണ്ട, പൊട്ടി തെറിഞ്ഞിട്ട് ഞാനെന്തിട്ട്, ഞാൻ ഇതിന് ശ്രദ്ധ അനുവദ ഇട്ട് കഴിഞ്ഞേ കഴിഞ്ഞു. കോൺഫ്രൈ, കോൺഫ്രൈ നമ്മൾ സാധാരണ ചെയ്യാറില്ലേ അല്ലേ ആളുകള്. ഈ സാധനം ശരിക്കും പറയണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഇതിൽ ആക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുക. ഇതിപ്പോൾ ഈ അടിയിൽ പിടിക്കുമെന്ന് അറിയില്ല, നോൺ സ്റ്റിക്കല്ല സാധാരണ. കുറെ കോട്ടിങ്ങൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. ആ കണ്ടറിയാലോ, കുഴപ്പമില്ല, ഫ്രൈ ആവും. Mm-hmm.
നമ്മുടെ ഈ പാത്രമല്ലേ, ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ലാട്ടാ. കാരണം ഇത് മറ്റേ ഇത് ഈ ഇതിന് മസാല കൂട്ട് ചെറുതായിട്ട് അടിയിൽ പിടിച്ചിട്ടുണ്ട്. അല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായി എനിക്ക്. സാരി ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തു തന്നായിരുന്നു കേട്ടോ, ഞാൻ അത് വേണ്ടെന്ന് പറഞ്ഞു ഒഴിവാക്കി. പോയി അപ്പുറത്ത് പോയി സമാധാനിട്ടിരുന്ന ആലോചിക്കും, നാളത്തെ വീഡിയോയിൽ പറയാം. കോരി എടുക്കാണത് തലയിൽ നാളെ ഇറവീടായിരിക്കും കേട്ടാ ചിന്തിക്കാൻ നോക്കുമ്പോ. എന്തിട്ടാ കിട്ടിയ കിട്ടിയ ചാർലി മുത്തേ ചാർലിനും പേളിനും പ്രേമായിട്ട് അറ്റാക്കണ പേര് ചന്ദ്രനും ചന്ദ്രികയും. ചന്ദ്രികേ ചന്ദ്രികയുടെ കഴുത്തിൽ ചന്ദ്രൻ കടിച്ചു വലിക്കുന്നു. ആരുടെ വായാണ് വലുത് നോക്കണം, ഇങ്ങനെ തുറന്നു പിടിച്ചിട്ട് രണ്ടുപേരും തുറന്നു പിടിക്കും, എന്നിട്ട് ഇങ്ങനെ അളവെടുക്കാണ്. കഴിഞ്ഞില്ല പരിപാടി? അല്ല കഴിഞ്ഞിട്ടില്ല, ഇനി തുടങ്ങണല്ലോ. പിന്നെ നമ്മുടെ ഇതിന് കോരി എടുത്തുട്ടോ. കോരി എടുത്തപ്പോ കുഴപ്പമുണ്ട് അതിന്റെ സംഗതി, കാരണം ഇതിന്റെ കൂട്ടുകളൊക്കെ അതിൽ ഒട്ടിപ്പിടിച്ചു, അതിന്റെ കോട്ടിങ് പോയി. അപ്പൊ അതങ്ങനെ ഇരിക്കിണ്ട്, നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില കോരി എടുക്കാൻ കേട്ടോ. മഷ്റൂമിന്റെ പീസ് മസാല മാത്രം സാധനം. അയ്യോ ആ പച്ചക്കളർ പോകുമ്പോഴത്തേക്കും കോരി എടുക്കേണ്ടതായിരുന്നു. കോരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിട്ടിയതിലിട് അപ്പൊ കണ്ടില്ലേ കോരുന്നത് ഇനി വീഴും. കോരി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അതിന് മുകളിൽ ഇടില്ലേ? അതൊന്നും ആയിട്ടില്ല, ഇനി പണിന്റെ കഴിഞ്ഞിട്ടില്ല പണി. എനിക്ക് വിഷമായിരുന്നു ഈ സാധനത്തിന്റെ ഒട്ടിപ്പിടിച്ചാണ്. നമുക്ക് നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഇനി വേറെ ചെയ്യാം. നോൺ സ്റ്റിക്കിന്റെ ഒരു നല്ല പാത്രം നമുക്ക് വാങ്ങിക്കാം, ഫ്യൂച്ചറേടെ വാങ്ങിക്കാം. ഇത് ഇതിന്റെ അടിയിലേ ഒട്ടിപ്പിടിച്ചു, അതിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായില്ല. സാറല്ല ചേട്ടനല്ല പറയാ, കുഴപ്പമുണ്ടാവണം, ശരിക്കും വരരുത്. അതല്ല ചേട്ടൻ ഇഷ്ടം. ഇവിടെ പച്ചമുളക് ഇതിലിടണം, അതും ഞാൻ വറുത്തോരിടും. അതും കോരി മാറ്റി വെച്ചിട്ടാ. ഇനി നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തോണ്ട് വരാൻ പോയിട്ടുണ്ട്. അതായത് മാറ്റി വെക്കണം. തരാം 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 തരാട്ടാ. എന്നിട്ട് ബിസ്ക്കറ്റ് കൊണ്ടരുത്. ഇനി ആ നിലത്ത് പോയി പറക്കുന്നു. ഓ മതരും പേളിക്കാൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ചാർലി പൊന്തുമ്പളത്തേക്കും വീഴും. ഇവള് പക്ഷെ കൊറേ സമയം നിക്കാൻ പറ്റുന്ന കൂണും പൂണും എടുത്ത് തന്നെ കഴിയാറായി. തേങ്ങ ഭയങ്കര ടേസ്റ്റ് പറഞ്ഞിട്ട് കണ്ടാ, ഈ സാധനം ഭയങ്കര ടേസ്റ്റ് പറഞ്ഞിട്ട് കഴിക്കട്ടെ. കഴിക്കാറില്ല ചേട്ടൻ ഉണ്ടാക്കണേ. നമ്മള് നോൺ സ്റ്റിക്കിന്റെ പാത്രം അടപ്പത്ത് വെച്ചുട്ടാ. എന്നിട്ട് അതിലേക്ക് ഒരു സ്വല്പം സൺഫ്ലവർ ഓയിൽ ഇതിന്ന് വെക്കണം കേട്ടോ. ഒലിവ് ഓയിൽ ചെയ്യാൻ പറ്റും ഇല്ലേ? ഒലിവ് ഓയിൽ ചെയ്യണ എനിക്കറിയില്ല. ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്. സിമ്പിൾ പരിപാടിയാണ്. നീ അതൊക്കെ തുറക്ക്. സോയ സോസും ചൂടുണ്ടോ കേട്ടോ. ഇത് അടുപ്പൊന്നും മാറ്റിയിരിക്കാൻ പോയി ഞാൻ. വേഗം കൊണ്ടുവാ ഓടി. ആ തുറന്നിട്ടില്ലേ എത്ര അത് മാറ്റിയിരിക്കേണ്ട തരാ. ഈ കുപ്പി തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി. അപ്പൊ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇതായി. അപ്പൊ നമ്മൾ ഇതിലേക്ക് സോയ സോസ് കുറച്ച് വയ്ക്കണം കേട്ടോ. ടൊമാറ്റോ സോസ് കുറച്ച്
ഇനി വിനാഗിരി എടുത്ത ഇത് ഒരു സ്വല്പം വിനാഗിരി അങ്ങനൊരു കൂട്ട് തയ്യാറായി കഴിഞ്ഞു. നല്ല രസമല്ലേ കാണാൻ ഇല്ലേ. ഇവരൊരു കമ്പനിയാ, ഇവർ രണ്ടുപേര് ഒരു കമ്പനിയാ. അതെന്താ ചേട്ടാ അങ്ങനെ തോന്നി? നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. എന്തൊരു ഭംഗിയാണ്, പുകഴ്ത്തു. ഇനി നമ്മള് ഇനിയൊന്നും ചേർക്കാറില്ല. ഇല്ല, നമ്മളിത് ഇരിക്കുന്നു കേട്ടോ ഈ സാധനം. താമസ അതല്ല, ഒരു പാത്രം കൂടി മഷ്റൂം ഉണ്ടായിരുന്നു, എടുക്കായിരുന്നില്ലേ? ഇത് തിരിയുള്ളോ ഉത്തരവാദിത്തം. ബട്ടർ എടുത്തോണ്, ഓയിൽ വേണ്ടായിരുന്നു അല്ലേ? ഓയിൽ കുറയ്ക്കാൻ മതി. എങ്ങനെ അത് ഊറ്റിയെടുക്കൂ? ഊറ്റിയെടുക്കാം മതി. നമ്മളിത് ഫ്രൈ ചെയ്ത് നോക്കിയാൽ ഇത് തീയിന്ന് കുറച്ചിട്ട് ഓയിൽ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ഭയങ്കര ചൂട്. ഞാൻ എടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ. കുഞ്ഞ പറ്റിക്കലുള്ള ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. അതതിൻ്റെ കളറാണ്. അങ്ങനെ മതി. ഇനി ഇത് കഴുകിയിട്ട് സരിത കഴുകണം. വെറുതെ കഴുകുക. ആ അത് മതി. പാത്രം കഴിയണം കേട്ടോ. അത് വെറുതെ മതി. അത് മതി മതി. അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇടാനാണ് നോക്കിയ ഈ പച്ചമുളകില്ലേ, പച്ചമുളക്. ഈ സൗണ്ട് ഉണ്ടാക്കുന്നത് മരം കുത്തി കേട്ടാ. പിന്നെ നമ്മുടെ ഈ വേപ്പലില്ലേ, അപ്പുറത്ത് വേറൊരാള് വറുത്ത വേപ്പല. വേപ്പല എത്ര മതി. ഇനി ഇതില് ഇത് കഴിട്ടാ. ഈ സാധനം ചൂടാവട്ടെ. അടിയിലുണ്ട് ഇത് എടുത്തതിനെടുത്തിട്ട് നീ വേപ്പല പണി എടുത്തുന്നോ? ബട്ടർ എവിടെയാ? ഇതേ നമ്മുടെ ഈ പാത്രം ചൂടാകുമ്പോഴത്തേക്ക് നോക്കിയിരുന്നത് ഞങ്ങൾ അവിടെ ഒരു പക്ഷീനെ കണ്ടു. അത് ഏത് പക്ഷിയാണെന്ന് നോക്കിയിരുന്നു. നമ്മള് ഒരു ബട്ടറിന്റെ കഷ്ണം ഇതിലിടുന്നു കേട്ടോ. ചേട്ടാ എന്റെ വെള്ളം പറ്റിയിട്ടില്ല എന്നു. വെള്ളമല്ല, അത് നീ വെറുതെ കഴിക്കണം. അപ്പൊ ഓയിലിന്റെ ഇതുണ്ടാവില്ല. വേപ്പല ടേസ്റ്റ് ഉണ്ടല്ലേ. വേപ്പല നല്ല ടേസ്റ്റാ. പാവം പേളി വയ്യാണ്ട് ഇട്ട് കിടന്നു കിതക്കി. എന്നാലും സമ്മതിക്കല്ലേ ചാർലി വീടുള്ളേ. എനിക്കിനും മതിയായില്ലേ ചോദിച്ചിട്ട്. ബട്ടർ അലിഞ്ഞു തുടങ്ങി. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ക്യാരറ്റ് ഇങ്ങനെ ആക്കിയതില്ലേ, അത് ഇരിക്കട്ടാ. ചേട്ടൻ കുട്ടിക്ക് കാട്ടി കൂടണേ. എന്താ ഇത്? നല്ല സാധനങ്ങളൊക്കെ ചേട്ടൻ നശിപ്പിക്കാണോ? ഞാൻ പല പല വഴികളിലൂടെയും സഞ്ചരിച്ചിരിക്കും. ഒരു ഭ്രാന്തനെ പോലെ കുരുമുളക് പൊടി എടുത്ത് സ്വല്പം കുരുമുളക് പൊടി ചേർക്കും. സ്പൂണ് വേണോ? അതൊന്നും വേണ്ട. നീ മുടി കറക്റ്റ് അടച്ചിട്ടില്ലേ. ഇനി കുറച്ചേരം ഇട്ട് ഇളക്കാം. കഴിയാറായിട്ട് ബീൻസ് ആണ് ചേർക്കാം. ഇത് ശരിക്കും എന്തുട്ടാ? ഇത് നോർത്ത് ഇന്ത്യൻ ആണോ? ഏത് ഇന്ത്യൻ ആണോ? ഇത് ആര് പറഞ്ഞ എന്താ ചേട്ടന്? അത് എവിടെയെങ്കിലും വായിച്ചതാണോ? അത് ഒരാൾ അയച്ചു തന്നിട്ടാണ് ലിങ്ക്. ഇപ്പോഴാ അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം നോൺ സ്റ്റിക്കിലാണ് അവരുണ്ടാക്കുന്നത്. അതോടെ തന്നെ പോയി അയച്ച ആൾക്ക് വിഷമം. അവരെക്കാളും ഇത് അടിപൊളി. ഇതാ അതില് പോലില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ ചേർത്ത് പോണത്. കൂൾഡൗൺ കൂൾഡൗൺ കൂളാറില്ലടി. അയ്യോ ചാർലിയുടെ തല കാണാല്ലേ. ഒട്ട വഴി തലയില് തല മറ്റേ മണ്ണില് പൂത്തിയിരിക്കുന്ന പോലെ. നിങ്ങൾ കൊണ്ടേക്കോ. നിങ്ങൾ ഊരാൻ കിട്ടും ചെയ്യുന്ന. നിങ്ങൾ ഊരിട്ട് നിങ്ങൾ കൊടുത്താന് നിങ്ങൾ കൊണ്ടുപോയേ.
ഇത് വേവിക്കില്ല എന്ന് തോന്നുന്നില്ലേ? വേവിക്കാൻ പോലെ കണ്ടാ അത് കളഞ്ഞു ഇതിലിട്ട് എന്നിട്ട് ചൂടാറുമ്പോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ണി അതിൽ വില ഇതുണ്ടായി വീഴും പ്രാണികളുണ്ടായി റംബുട്ടാൻ പ്രാവശ്യം വരെയാക്കി പൂത്തില്ല റംബുട്ടാൻ 419 രൂപ ഒരു കിലോക്ക് ആ എന്ത് 19 അങ്ങനെ ഒരു കണക്ക് ഒരു ഇതിന്റെ ഒക്കെ ഇവിടെ ഇപ്പൊ പൂത്തിട്ടുള്ളോ മതിട്ടാ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ പരിപാടി ഇത് ഈ സാധനം ഈ സാധനം ഈ സൈഡിലേക്ക് ഇത് ചെയ്യും ചാട്ട് മസാല ഇട്ടാ ശരി വലിയ ഇനി സോസ് ഇപ്പൊ വേണ്ട വേണ്ട നിന്റെ കൈ കൊണ്ടിട്ട അവനെ ഇഷ്ടമുള്ള പോലെ അവൻ കഴിച്ചോട്ടെ മറ്റേ എടുപ്പു നോക്ക് മറ്റേ തളർന്നു അയ്യോ ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞിട്ട് കിടക്കണ പോലെ ഉണ്ടല്ലേ ബസരുത നമ്മുടെ കൂൺ 65 റെഡി ആയി കഴിഞ്ഞു കേട്ടാ ഇവിടെ വെച്ചിപ്പൊ 35 ഉള്ളോ 65 ഒക്കെ പോയി കഴിഞ്ഞു അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ടേസ്റ്റ് ചെയ്യാം 2 teaspoon എടുത്തോളൂ അപ്പൊ നമ്മുടെ ഇത് തിന്നാം വളരെ സിമ്പിളായിട്ടുള്ള സാധനം കേട്ടാ കഴിച്ചോ ജഗ് കഴിച്ചോ ഞാൻ കഴിച്ചോ ഓരോന്ന് ചേർന്ന് കഴിച്ചോ ജഗ് കഴിച്ചാണ് ഇതും കൂടി കഴിക്കുന്നതിൻ്റെ അപ്പം കുഴപ്പമില്ല രസമുണ്ട് ഇത് കഴിക്ക് കാരറ്റ് തൈര ഓ ആ സോസിന്റെ ഒക്കെ ഒരു പുളി മധുരം ഒക്കെ ഉണ്ട് തരി പഞ്ചസാരങ്ങളായിരുന്നു അയ്യോ മസാല മാത്രം കിട്ടുള്ളോ മഷ്റൂം അതിന്റെ കൂടെ തിന്നിട്ടെ അപ്പൊ അല്ല ശരിക്ക് ടേസ്റ്റ് അറിയാലോ അല്ലേ ഇതിന്റെ നല്ല രസമുണ്ട് പാത്രത്തിലാക്കേണ്ടതായിരുന്നു മറ്റേലാക്കാൻ വരില്ല ഇതിപ്പോ എത്ര തോട്ടാ പറയണേ ക്യാമറയിൽ തന്നെ കൊറേ വട്ടം പെട്ടിട്ടുണ്ട് ക്യാമറ ഓഫ് ആക്കിയിരിക്കുമ്പോ ഒരു 10,000 വട്ടം ഉണ്ടാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അപ്പൊ നമുക്ക് നിർത്താം നമുക്ക് അടുത്ത വീഡിയോ കാണാൻ നന്ദി നമസ്കാരം നോക്കിയോ രണ്ടുപേരും നിക്കണ നോക്കിട്ട് എന്നാ നിരീക്ഷിച്ചോ ശരി.